ഹലോ വെൽക്കം ബാക്ക് ടു മൈ ന്യൂ വ്ളോഗ്. ഇന്ന് ഒരു വളരെ എക്സൈറ്റിംഗ് വ്ളോഗാണ്. വി ആർ ടേക്കിംഗ് യു അലോങ് വിത്ത് അസ് ടു റോം അറൗണ്ട് ദോഹ. സോ നിങ്ങൾക്ക് ഈ ഒരു യു വിൽ ഫീൽ ലൈക്ക് യു ആർ ട്രാവലിംഗ് വിത്ത് അസ്. സോ കീപ് വാച്ചിങ് ദിസ് വീഡിയോ until the very end to see. I have covered most of the beauties of Doha, so I hope you will enjoy this. So yeah, come along with us. By the time we started, it was already 6 o'clock. 6 മണി 6:30 ആയി. ഞങ്ങൾ ഓൾമോസ്റ്റ് ഞങ്ങളുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ. സോ ഇറ്റ്സ് ഈവനിങ് ടൈം. ഈവനിങ്ങിൽ സൺസെറ്റും പിന്നെ നൈറ്റ് ലൈഫ് അല്ലെങ്കിൽ നൈറ്റ് ലൈഫ് എന്ന് പറയാൻ പറ്റില്ല, നൈറ്റിൽ ദോഹ കാണാനാണ് കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ. സോ ദാറ്റ്സ് വൈ ഞങ്ങൾ ഈ ഒരു ടൈമിൽ ഇറങ്ങിയത്. ഐ ഹോപ്പ് ദിസ് ഈസ് ഗോണ ബി ദ ബെസ്റ്റ് റൈഡ് വെർച്വലി.